വെൽക്കം ടു ഗ്ലിറ്റ്സ് ഇന്ത്യ ഫാഷൻസ്. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷൻസ് ആണ്. സ്ട്രെയിറ്റ് പാൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫാബ്രിക്കാണ്. ഇതിൽ വീനെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് ഒരു ഹൈനെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും ബോട്ടത്തിൻ്റെ അതേ ഫാബ്രിക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആണ് അട്രാക്റ്റീവ്. 1250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് റെയർ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ബ്ലാക്ക് വിത്ത് ബ്ലൂ. ബോട്ടം സ്ട്രെയിറ്റ് പാൻ്റാണ്. അതിലൊരു ലീഫ് ഡിസൈനാണ് ബോട്ടത്തിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിങ്ങിലും ആ സെയിം ഫാബ്രിക് വെച്ചിട്ട് സ്ലീവ് എൻഡിങ്ങും നെക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കളേഴ്സാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250. ഇഷ്ടപ്പെടുന്നവർക്ക് വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് ID www.glitzindia.in.